എന്നൊക്കെ വിശേഷം റിലാക്സ് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ലുക്ക് വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം വിഷുവും ഈസ്റ്ററുമാണ് വരാൻ പോകുന്നത്. വിഷുവിനെ ഞങ്ങളുടെ വീട്ടിൽ പായസം ഉണ്ടാക്കും, പിന്നെ കൈനീട്ടൊക്കെ മേടിക്കും. അതിലത്തെ ഏറ്റവും ഫേവറേറ്റ് വിഷുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് പാട്ട് എൻ്റെ എന്താണെന്ന് വെച്ചാൽ കൈനീട്ട് മേടിക്കലാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയൊക്കെ ചെയ്യുന്നൊക്കെ താഴെ കമൻ്റ് ഡൗൺ ചെയ്യുക. ഞങ്ങൾക്ക് ഈസ്റ്റർ ആണ് ഇപ്പം സ്പെഷ്യലായിട്ട് വരാൻ പോകുന്നത്, അതാണ് ആഘോഷം. അതിന് ഇത്രയ്ക്കും വലിയ ഒരുക്കം ഒന്നും ആവശ്യമില്ല, അത് ഈശോയുടെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഈ ലുക്കൊന്ന് കാണിക്കാം, ടീനേജേഴ്സിന് പറ്റിയൊരു ലുക്ക്. അപ്പോൾ ഇന്ന് ഇപ്പോഴത്തെ കാലത്ത് ഇതല്ല വെസ്റ്റേൺ സ്റ്റൈലാണ് കൂടുതലുള്ളത് ഞാൻ അടക്കം. അപ്പോൾ ഇങ്ങനത്തെ അവസരത്തിലൊക്കെ വരുമ്പോഴല്ലേ ഇതല്ല ഒരു നാടൻ പെൺകുട്ടിയായിട്ട് നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഞാൻ ഏഞ്ചലിൻ, എൻ്റെ ചാനലിലോട്ട് താഴെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെൽ ഷേപ്പ് ഐക്കൺ കാണും, അതുകൊണ്ട് ക്ലിക്ക് ചെയ്തേക്കും. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ എന്നെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, പിന്നെ പറ്റുമെങ്കിൽ ഷെയറും ചെയ്യുക. നമുക്കിനി വീട്ടിലോട്ട് കടക്കാം. ഇത് കാതി നാച്ചുറൽസിൻ്റെ അലോവേറ പ്ലസ് റോസ് മോയ്സ്ചറൈസർ പ്ലസ് പ്രൈമർ ആണ്. ഇത് പരട്ടിയ വേറെ ഒന്നും പരട്ടേണ്ട ആവശ്യമില്ല. ഇത് കളർ എസെൻസിന്റെ പാൻ സ്റ്റിക്ക് പിങ്കിഷ് ബേജ് ആണ് ഇതിന്റെ കളർ. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും ചെവിയിലും അപ്ലൈ ചെയ്യാൻ മറക്കരുത്. കൈക്കൊണ്ടാണ് അപ്ലൈ ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രഷോ അല്ലെങ്കിൽ സ്പോഞ്ചോ ഉപയോഗിക്കാം. സൺ എക്സ്പേർട്ട് ആണ്, ഇത് കോമ്പാക്ട് പൗഡർ ആണ്. ഷാംപൂറുടെ ഐ കാജലാണ്, റിട്രാക്റ്റബിൾ. ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒറ്റയടിക്ക് ഫുള്ളും പാടും മുകളിലേക്ക് കയറ്റിയാൽ പിന്നെ നിങ്ങൾക്ക് താഴോട്ടേക്ക് ഇറക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശാണ് ചെയ്യുന്നത്. ഇത് ക്രീമിയും പിന്നെ ഒറ്റയടിക്ക് നല്ല ഡാർക്കുമാവും. തണുപ്പ് കാരണം എൻ്റെ കണ്ണിന്ന് വെള്ളം വരാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കണ്ണിന്ന് വെള്ളം വരാറില്ല ഇത് പരട്ടുമ്പോൾ. പിന്നെ ഇനി ഞാൻ കണ്ണിൻ്റെ മുകളിലും കൂടി ഈ കാജൽ അപ്ലൈ ചെയ്യണം. ഐബ്രോ പെൻസിലാണ് ഉപയോഗിക്കുന്നത്, ഡാർക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഒരു ലൈറ്റ് കളറാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ബ്രൗണും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു ബ്ലാക്ക്, ഒരു ഗ്രേ പോലത്തെ ഒരു കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ലൈറ്റ് ബ്ലാക്ക് പോലത്തെ.
ഇത് ഞാൻ ഇനി കോണ്ടോർ ചെയ്യും, ഇതല്ല സ്മഡ്ജ് ചെയ്ത് ലൈറ്റ് ആക്കും, അപ്പൊ നമുക്കൊരു ഷാഡോ പോലെ കിട്ടും. അപ്പൊ ഇതിന് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഒരു കോണ്ടോർ പെൻസിൽ മേടിക്കണമെന്ന് ആവശ്യമില്ല, ഐബ്രോ പെൻസിൽ ആയാലും മതി. ഇതൊരു ടിപ്പാണ് എൻ്റെ. ലിപ്സിന്റെ രണ്ട് സൈഡിലിടാണ്, അപ്പൊ ചിരിക്കുമ്പോ ഒരു ഷാഡോ പോലെ അവിടെ വരും. ഇനി അത് സ്മഡ്ജ് ചെയ്ത് ലൈറ്റ് ആക്കാം. ാണ് ഇത് ശരിക്കും ഫസ്റ്റ് ആയിരുന്നു ഇടേണ്ടത്, പക്ഷെ ഞാൻ മറന്നുപോയി. അത് കാരണപ്പെടുന്നത് ഇത് വാദിയുടെ ലിബമാണ്. ഇതിന് പല ഫ്ലേവേഴ്സും ഉണ്ട്. അടുത്തത് ഞാൻ ബെല്ല വോസ്സയുടെ ലിപ്സ്റ്റിക് ആണ് ഇടുന്നത്, ലിപ് ലൈനർ അല്ല, ലിപ്സ്റ്റിക് ആണ് ഇടുന്നത്. ഇതൊരു നമ്മുടെ ലിപ്സിന്റെ കളർ തന്നെയാണ് നൽകുന്നത്, അതാണ് എനിക്ക് ഇഷ്ടം. വേറൊരു കളറ് അധികം ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല. മോഡയുടെ ലിപ്സ്റ്റിക് കം ബ്ലഷ് ആണ് ഇടുന്നത്. ഇത് ഒരു ജംബോ ലിപ്സ്റ്റിക് ആണ്, ഇത് ബ്ലഷ് ആയിട്ടും ഇടാം. അപ്പൊ ഇത് ഞാൻ ബ്ലഷ് ആയിട്ട് ഇടാൻ പോകണം. നല്ല സ്മെല്ല, ഒരു ബേബി പൗഡർ ബേബി ക്രീമിന്റെ ഒക്കെ സ്മെല്ലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ട. ഇതാണ് എന്റെ സിമ്പിൾ വിഷ്വൽ ലുക്ക്. ഇനി അടുത്ത് ഞാൻ ഹെയർ സ്റ്റൈലിങ്ങിലോട്ട് പോണ്. എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ട ഇതെല്ലാം മുടി കെട്ടിക്കഴിഞ്ഞിട്ട് അഴിച്ചിടുമ്പോ നല്ല വോളിയം കിട്ടില്ല മുടി, അത് കാരണം ഞാൻ എപ്പോഴും ഇതുപോലെ നോക്കും. എപ്പോഴും ഞാൻ ഇതാ ചെയ്യുന്നത്, മുടി കെട്ടി വെച്ച് കഴിയുമ്പോ ഇത് ഇതുപോലെ ഞാൻ ചെയ്യും. എപ്പോഴും നമ്മൾ മുടിയിൽ സ്റ്റൈലിങ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ചെട കളയണം. അപ്പോൾ ഇതെൻ്റെ ഒരു ടിപ്പാണ്, ഇതുപോലെ മുടി ഇതുപോലെ എടുത്തിട്ട് അറ്റത്തു നിന്ന് നമ്മൾ ചെട കളഞ്ഞ് തുടങ്ങണം, അപ്പോൾ പെട്ടെന്ന് ചെട എല്ലാം പോയിക്കോളും. ഇനി അടുത്തത് ഞാൻ സെയിം ഖാദി നാച്ചുറൽസിൻ്റെ അലോവേറ ഞാൻ മുടിയുമേം ഉപയോഗിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ഒതുങ്ങിയിരുന്നോളൂ, മുടി നമ്മുടെ വോളിയം ഒന്നും പോവില്ല. ഇനി ഞാൻ എന്റെ ബാങ്സ് സെപ്പറേറ്റ് ചെയ്യാണ്. അടുത്തത് ഫ്രണ്ടിൽ നിന്ന് രണ്ട് കുഞ്ഞ് സെറ്റ് എടുത്തിട്ട് ഞാൻ പുറകേല കൊണ്ടേ ക്ലിപ്പ് ഇട്ട് സെക്യൂർ ചെയ്യാൻ പോണം.
അലോവേര എടുത്തിട്ട് വീണ്ടും ഒന്ന് ഒതുക്കി വെക്കാൻ പോവാണ്. എന്റെ സൈഡിലത്തെ മുടികളൊക്കെ ഞാൻ എടുത്ത് വെച്ചതില്ലേ, അത് ഞാൻ വീണ്ടും ഒന്ന് ഒതുക്കി വെക്കാൻ പോവാണ്. പിന്നെ എന്റെ ബാങ്ക്സും. അടുത്തത് ഞാൻ എന്റെ കമ്മലുകൾ സെലക്ട് ചെയ്യണം. അടുത്തത് വളകൾ ഞാൻ സെലക്ട് ചെയ്യാൻ പോവാണ്. ആദ്യം ഞാൻ മെറ്റലിന്റെ വള ഇടാൻ നോക്കി, പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് കുപ്പിവള ഇടാന്ന്. അപ്പൊ ഞാൻ കുപ്പിവളകൾ സെലക്ട് ചെയ്തു. ഗ്രീൻ കളർ നല്ല ഒച്ചയ. എന്റെ വിഷു കോസ്റ്റ്യൂമിലോട്ട് കടക്കാം. ഇത്രയുള്ള വെരി സിമ്പിളാണ്. സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഈ ലുക്ക് ട്രൈ ചെയ്യുക വിഷുവിന്. ഇനി നമുക്ക് അടുത്ത വീഡിയോ അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.